ഞാൻ കഴിഞ്ഞ ദിവസം ഗെയിമിംഗ് എക്സ്പീരിയൻസിനെ പറ്റി ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഫാനാണ് ഈ ഇരിക്കുന്നത്. നമ്മളിതിൽ പ്ലേ ചെയ്യുന്നത് ഹൈ എൻഡ് ഗെയിംസ് മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ ഓരോ വണ്ടിയുടെ എക്സ്പീരിയൻസും നമുക്ക് ഇതിന്റെ ഫീഡ്ബാക്കിലൂടെ അറിയാൻ പറ്റും. സോ അത് ഒരു ഭയങ്കര രസമാണ്. ഓരോ വണ്ടിയും ഓരോ ടൈപ്പ് ഓഫ് സ്പോർട്സ് കാർസും നമുക്ക് ഇതിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ റിയൽ ലൈഫിൽ നമ്മൾ ഇതിലൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ അത്രത്തോളം ഫ്രീഡം നമുക്ക് ഈ ഗെയിമിൽ കിട്ടും. ട്യൂണിംഗ് കപ്പാസിറ്റിയും അതിൻ്റെതായ കാര്യങ്ങൾ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. റിയൽ ലൈഫിൽ പല കാറ്റഗറി ഓഫ് വണ്ടികളും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. ഇവിടെ ഇരുന്ന് ഇത് കളിക്കണമെങ്കിൽ അതിന്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇപ്പൊ ഭയങ്കര